ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദാസ് പെറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ മുത്തിനെയും കുഞ്ഞുങ്ങളെയും നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. മുത്ത് ഇന്നലെയാണ് ഡെലിവറി ആയത്. ഇന്നലെ മീൻസ് അതായത് മിനിഞ്ഞാന്നുള്ള രാത്രി 2:30 മുതലാണ് ഡെലിവറി. 2:30ക്കാണ് ആദ്യത്തെ കുട്ടിയെ പ്രസവിച്ചത്. പിന്നീട് അവൾ കുറേ സാവകാശം എടുത്തു, കാരണം വലിയ വയറായിരുന്നു. കുറേ സമയമെടുത്ത് പിറ്റേ ദിവസം അതായത് ഇന്നലെ 11 മണിക്കാണ് രണ്ടാമത്തെ കുട്ടിയെ ഡെലിവറി ആക്കിയത്. പിന്നെ ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് പെട്ടെന്ന് തന്നെ പടപടായെന്ന് തന്നെ ഡെലിവറി നടന്നു. അങ്ങനെ 6 കുട്ടികൾ, എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കുന്നു. ഇന്ന് രാവിലെ നമ്മുടെ പ്രിയപ്പെട്ട വെറ്റിനറി ഡോക്ടർ ജോൺ വന്നു. അദ്ദേഹം കുഞ്ഞുങ്ങളെയും അമ്മയെയും ഒക്കെ പരിശോധിച്ചു, വളരെ സന്തോഷം രേഖപ്പെടുത്തി. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ച് അദ്ദേഹം പോയി. ഉടനെ തന്നെ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്, കാരണം ഇന്ന് വേറെ വീഡിയോസ് ഒന്നും എടുക്കാനുള്ള സാവകാശമില്ല. കാരണം എല്ലാവരും ഇപ്പോൾ ഞാൻ സന്തോഷത്തിലാണ്, അത്യുത്സാഹത്തിലാണ്. കാരണം എൻ്റെ ഈ രോമക്കുഞ്ഞുങ്ങൾ, ഈ രോമക്കൂടുകൾ എനിക്ക് തന്നതിൽ സന്തോഷമുണ്ട്. അപ്പം എല്ലാവരെയും ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മുത്തിൻ്റെയും കുഞ്ഞുങ്ങളെയും കുറിച്ച് മാത്രമാണ്. മുത്തിൻ്റെ 2ാമത്തെ ലിറ്ററാണ്. ആദ്യത്തെ ലിറ്ററിൽ അവൾക്ക് കഴിഞ്ഞ പ്രാവശ്യവും 6 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അതിൽ 1 ഡോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം എക്സ്ട്രീം പഞ്ചും ഫുൾ പഞ്ചും ആയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇതെന്താണെന്നൊന്നും അറിയില്ല. 1 മാസം ആകാതെ നമുക്ക് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയാണ്. എല്ലാവരും പാപ്പൊക്കെ കുടിച്ച് സുന്ദരന്മാരും സുന്ദരികളൊക്കെ ആയിട്ട് താച്ചി ഇറങ്ങി കുഞ്ഞിക്കളികളൊക്കെ കളിച്ചിരിക്കുന്നുണ്ട്. മുത്തും ഹാപ്പിയാണ്. മുത്തും കുഞ്ഞുങ്ങളെ താലോലിച്ച് മുവച്ച് ഫീഡൊക്കെ ചെയ്തിരിക്കുകയാണ്. ഞാനും ഹാപ്പിയാണ്. ഞാൻ ഇവരുടെ കളികളൊക്കെ കുഞ്ഞിക്കളികളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മുത്തിന് പിന്നെ ഒരു വാശി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാൻ അടുത്തിരിക്കണം എന്നുള്ളതാണ് മുത്തിൻ്റെ ആവശ്യം. മുത്തുമണി മുത്തുമണി മുത്ത് ഹായ് മുത്ത് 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 കണ്ടോ, ഇതാണ് ഞങ്ങളുടെ മുത്ത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ മുത്തിൻ്റെ കുഞ്ഞുങ്ങളുടെയും ഫീഡിങ്ങും കളികളൊക്കെ ഒന്ന് കണ്ടോളൂ ഇത്തിരി നേരം. ഓക്കെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഓക്കെ, മുത്തൂസ് ഓ മുത്ത് കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്ത് തിരക്കലാണ്. ശേഖുണ്ട് മുത്ത് മുത്ത് കുഞ്ഞിനെ കെട്ടി പിടിക്കുകയാണ്. മുത്തുമണി ചിങ്കിറുവാവേ. ഓ കുഞ്ഞുങ്ങൾ എവിടെയാ പോണേ പാപ്പൂച്ചാതെ? ഓടി ഓടി കളിക്കുകയാണ് പിള്ളേരൊക്കെ. എന്ത് പിള്ളേരായി. ഒരാളെത്തിയവനാണ്ടോ മുത്തസ്. അപ്പോൾ മുത്തിൻ്റെ കളികൾ കാണാം. ഓക്കെ, മുത്താൻസ് ഫാമിലി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല പെറ്റ് പാരൻറ്റിങ് ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടങ്ങൾ രേഖപ്പെടുത്തുക. കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ അടിക്കണം. അതുപോലെ ഇന്നിപ്പം നമ്മുടെ ഇന്നലെ പ്രസവമൊക്കെ കഴിഞ്ഞ് ക്ഷീണത്തിലായിരുന്നു മുത്ത്, ഞങ്ങളും. അതുകൊണ്ട് ഇന്ന് വിശാലമായ വീഡിയോസൊന്നുമില്ല. ഇന്ന് നമ്മുടെ മുത്തിൻ്റെ കുഞ്ഞുങ്ങളെയും കണ്ട് സന്തോഷിക്കുക. എല്ലാവർക്കും സന്തോഷകരമായ പെറ്റ് പാരൻറ്റിങ് ആശംസിക്കുന്നു. നന്ദാസ് പെറ്റ്സ് ആൻഡ് അസ്. ബൈ. മുത്തുമണി ഹായ് പറയൂ. ഹായ് മുത്തുമണി ഹായ്. മുത്ത് നോക്കുന്നുണ്ട്. ഓക്കെ, ബൈ. ടേക്ക് കെയർ.